പ്രതിപക്ഷ നേതാവായി ഹൈക്കമാൻഡ് നിയോഗിച്ചതിന് പിന്നാലെ വി ഡി സതീശൻ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പിണറായി വിജയൻ അല്ല തങ്ങളുടെ പ്രഥമ ശത്രു വർഗീയതയാണ് എന്ന് പ്രഖ്യാപിച്ചതോടെ ചിലർക്കെങ്കിലും അതങ്ങ് വല്ലാതെ കൊണ്ടിട്ടുണ്ട്. അങ്ങനെ കൊള്ളുമെന്ന് ആ വാർത്താ സമ്മേളനത്തെക്കുറിച്ചും വർഗീയതയ്ക്കെതിരായി സതീശൻ പ്രഖ്യാപിച്ചിരിക്കുന്ന പോരാട്ടത്തെക്കുറിച്ചും പറഞ്ഞ വീഡിയോയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നതാണ്. ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ചന്ദ്രഹാസം വിളക്കി രംഗത്തെത്തിയിരിക്കുകയാണ്. ആഹാ, വി ഡി സതീശൻ അങ്ങനെ വർഗീയതയ്ക്കെതിരെ പോരാട്ടം പ്രഖ്യാപിച്ചിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ വി ഡി സതീശൻ നയിച്ചാലും ഇനി കേരളത്തിലെ കോൺഗ്രസ് രക്ഷപ്പെടില്ല എന്ന നിലപാടാണ് സുരേന്ദ്രനുള്ളത്. തങ്ങൾക്കെതിരായ യുദ്ധപ്രഖ്യാപനം നടത്താൻ തയ്യാറായ വി ഡി സതീശ, നിങ്ങൾക്ക് പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ നന്നായി ശോഭിക്കാൻ കഴിയില്ല എന്നുള്ള ശാപമാണ് സുരേന്ദ്രൻ നൽകുന്നത്. സുരേന്ദ്രൻ ശപിച്ചാൽ അത് ഫലിക്കുകയും ചെയ്യും. കാരണം രണ്ടിടത്ത് മത്സരിച്ച് രണ്ടിടത്തും സമ്പൂജ്യനായി മാറിയ നേതാവാണ്. അതുകൊണ്ട് സുരേന്ദ്രൻ്റെ ഒന്ന് ശാപം പിടിച്ച് കയ്യിൽ വയ്ക്കരുത്. ലീഗിനെ ഒപ്പം കൂട്ടിയിട്ട് എങ്ങനെയാണ് വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടം നടത്തുന്നത് എന്നാണ് സുരേന്ദ്രൻ ചോദിക്കുന്നത്. ലീഗ് വർഗീയതയ്ക്കെതിരായിട്ടുള്ള നിലപാടുകൾ എങ്ങനെയാണ് എടുത്തിട്ടുള്ളത് എന്ന് സുരേന്ദ്രൻ വെറുതെ ചരിത്രം പഠിച്ചു നോക്കിയാൽ മതി. ലീഗിൻ്റെ നിലപാടുകൾ അധികാരാർത്ഥിയുടെ പേരിൽ ഉണ്ടാകുമ്പോൾ മാത്രമാണ് ലീഗ് പിന്തള്ളപ്പെടുന്നത്. അതുതന്നെയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ഈ മൃദു ഹിന്ദുത്വ സമീപനമെടുക്കുന്ന ബി ജെ പിയോട് ഒട്ടി നിൽക്കാൻ വെമ്പൽ കൊണ്ട് നടക്കുന്ന കേരളത്തിലെ കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നതാണ് ലീഗിന് പറ്റിയിരിക്കുന്ന ഒരബദ്ധം. അത് തിരുത്താൻ വി ഡി സതീശൻ തയ്യാറാകുമ്പോൾ ഞങ്ങളുടെ മുഖ്യ ശത്രു സംഘപരിവാറാണ് എന്ന് പ്രഖ്യാപിക്കുന്ന തരത്തിലേക്ക് മാറാൻ സതീശൻ തയ്യാറാകുമ്പോൾ അതിനോടൊപ്പം നിൽക്കുന്ന ലീഗിന് ഒരു കുഴപ്പവും ഉണ്ടാകില്ല. ലീഗിൻ്റെ നിലനിൽപ്പിനെയും അത് ചോദ്യം ചെയ്യില്ല. യഥാർത്ഥത്തിൽ കേരളത്തിലെ കോൺഗ്രസ്സിന് സംഭവിച്ച ഏറ്റവും വലിയ അബദ്ധങ്ങളിലൊന്ന് ബി ജെ പിക്കാരെ മച്ചമ്പിമാരായി കണ്ടു എന്നുള്ളതാണ്. അതിനു തയ്യാറല്ല എന്ന് വി ഡി സതീശൻ സൂചന നൽകുമ്പോൾ അതിലേറ്റവും അധികം പ്രശ്നമുണ്ടാകുന്നത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. കാരണം കേന്ദ്ര ഏജൻസികളെ അടക്കം ഉപയോഗിച്ച് ഇവിടെ പിണറായി വിജയനെതിരായ വലിയ പോരാട്ടം നടത്താനും കോൺഗ്രസിനെ നൈസായി സൈഡ് ലൈൻ ചെയ്തിട്ട് കോൺഗ്രസിൻ്റെ തോളിൽ ചവിട്ടി ഉയരാനുമുള്ള ബി ജെ പിയുടെ തന്ത്രത്തിന് ചെന്നിത്തലാദികൾ ഇവിടെ വഴങ്ങിക്കൊടുക്കുന്ന കാഴ്ചയാണല്ലോ നമ്മൾ കണ്ടത്. തിരുവനന്തപുരം കോർപ്പറേഷനിലടക്കം പരസ്യമായി ബി ജെ പിയുമായി കച്ചവടം നടത്തുകയും ബി ജെ പിക്ക് വിജയിക്കാൻ ആവശ്യമായി കോൺഗ്രസ് വോട്ടുകൾ മറച്ചു കൊടുക്കുകയും ചെയ്തത് പകൽ പോലെ വ്യക്തമായിരിക്കുന്ന സാഹചര്യം. അങ്ങനെ ഒരു ദുരവസ്ഥയിൽ കോൺഗ്രസിനെ കൊണ്ടുവന്ന് എത്തിച്ചിട്ട് ന്യൂനപക്ഷങ്ങളുടെ വോട്ട് നമുക്ക് കിട്ടിയില്ലേ എന്ന് പരിതപിക്കുന്നവരെയും നമ്മൾ കാണുന്നു. കോൺഗ്രസിന് കേരളത്തിൽ രക്ഷപ്പെടണമെങ്കിൽ യഥാർത്ഥത്തിൽ സംഘപരിവാറിനെതിരായ തുറന്ന പോരാട്ടത്തിന് തയ്യാറാവുക തന്നെ വേണം. അങ്ങനെ ഒരു സൂചന സതീശൻ നൽകിയതാണ് ഇപ്പോൾ സുരേന്ദ്രനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. സുരേന്ദ്രൻ ആകെ ദേഷ്യത്തിലാണ്. ആഹാ, ഞങ്ങൾ ബി ജെ പിക്കാരെ നേരിടുമെന്ന് ഒരു കോൺഗ്രസ്സുകാരൻ പറയുന്നു എന്നുള്ളതാണ്. കാരണം കേരളത്തിലെ കോൺഗ്രസ്സുകാരെ മുഴുവൻ കീശയിലാക്കി വെച്ച് നടക്കുകയായിരുന്നു ബി ജെ പിക്കാർ. അവിടെയും ഇവിടെയും അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തി പിണറായി വിജയനെ തകർത്ത് കളയാമെന്നുള്ള വ്യാമോഹത്തിൽ നടക്കുന്നവരായിരുന്നു അവർ. ഇനിയും ആ കൂട്ടുകച്ചവടവുമായി മുന്നോട്ട് പോയി കാര്യങ്ങളിങ്ങനെ സുഖകരമായി കൊണ്ടുപോയി കളയാമെന്ന് കരുതിയിരുന്ന ഇടത്താണ് ഇപ്പോൾ വി ഡി സതീശൻ എത്തുന്നതും സതീശൻ തൻ്റെ നിലപാടെന്ത് എന്ന് പ്രഖ്യാപിക്കുന്നതും. ഇപ്പോൾ പിണറായി വിജയനെതിരായിട്ടുള്ള രാഷ്ട്രീയ പോരാട്ടത്തിൽ വി ഡി സതീശൻ എത്രമാത്രം ശക്തനാണ് എന്നുള്ളതൊക്കെ പിന്നീട് കാലം തെളിയിക്കേണ്ടുന്ന കാര്യമാണ്. സതീശൻ നന്നായി പെർഫോം ചെയ്യുന്ന ഒരു നിയമസഭാ സാമാജികനാണ്. അതുകൊണ്ട് തന്നെ നിയമസഭയ്ക്കകത്ത് സതീശൻ്റെ സാന്നിധ്യം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഗുണകരമാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അത് പിണറായി വിജയനെ നേരിടുന്നതിൽ എത്രമാത്രം കരുത്തു പകരും എന്നുള്ളതൊക്കെ ചോദിച്ചാൽ അത് നേരത്തെ പറഞ്ഞതുപോലെ കാലം തെളിയിക്കേണ്ടുന്ന ഒന്ന്. പക്ഷേ മുന്നണിയുടെ ഒരു പ്രധാനപ്പെട്ട നേതൃസ്ഥാനത്തേക്ക് വി ഡി സതീശനെ പോലുള്ള ഒരാൾ എത്തുമ്പോൾ പിണറായി വിജയനെ ഒരു സർക്കാരിൻ്റെ തലവൻ എന്നുള്ള നിലയിൽ വിമർശിക്കേണ്ടിടത്ത് വിമർശിച്ചും അനുകൂലിക്കേണ്ടിടത്ത് അനുകൂലിച്ചും മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നിലപാട് എന്നും പിണറായി വിജയൻ അല്ല തങ്ങളുടെ പ്രഖ്യാപിത ശത്രുവെന്നും പറയാനുള്ള മനോഭാവം സതീശനിൽ ഉണ്ടാകുന്നതാണ് ബി ജെ പിക്കാരെ അലോസരപ്പെടുത്തുന്നത്. വളരെ തന്ത്രപരമായി കേരളത്തിലെ കോൺഗ്രസ്സിലെ ഒരു വിഭാഗം നേതാക്കന്മാരെ തങ്ങളുടെ ഭാഗമായി തന്നെ നിലനിർത്തിയിരിക്കുകയായിരുന്നു ബി ജെ പി ചെയ്തുകൊണ്ടിരുന്നത്. അതായത് മനസ്സുകൊണ്ട് ബി ജെ പിക്കാർ, എന്നാൽ പാർട്ടി കൊണ്ട് കോൺഗ്രസ്സുകാർ. ആ നിലയിലായിരുന്നു ഇവരൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. ബി ജെ പി ജയിച്ചാലും ബി ജെ പി വളർന്നാലും തങ്ങൾക്ക് പ്രശ്നമില്ല, എങ്ങനെയെങ്കിലും പിണറായി വിജയനെയും ഇടതുപക്ഷത്തെയും തകർത്താൽ മതി എന്നുള്ള മോഹമായിരുന്നു ഇവരുടെയൊക്കെ ഉള്ളിലുണ്ടായിരുന്നത്.
ആ മോഹമാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസ്സിനെ പലയിടത്തും തറപറ്റിച്ചത്. ഇപ്പോൾ ആർ എസ് എസിൻ്റെ മുഖവാരികയായ കേസരിയിൽ കഴിഞ്ഞ ദിവസം എഴുതിയ ലേഖനത്തിൽ തന്നെ അവർ ചൂണ്ടിക്കാട്ടുന്നത് എന്താ? തിരുവനന്തപുരം, പാലക്കാട്, തൃശൂർ, പത്തനംതിട്ട ജില്ലകളിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോയ സീറ്റുകളുണ്ട് നാലെണ്ണം. ആ നാലിടത്തും ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തി. അപ്പോൾ കോൺഗ്രസിൻ്റെ വോട്ട് കൊണ്ട് നമുക്ക് വളരാൻ കഴിയുമെന്നുള്ളതിൻ്റെ തെളിവാണത് എന്നുള്ളതാണ് ആർ എസ് എസ് തന്നെ പറയുന്നത്. അപ്പോൾ കോൺഗ്രസ്സിനെ കൂടെ തങ്ങളുടെ ഒരു ഭാഗമായി നിർത്തുകയും അവരുമായി ഒരു മൃദു സമീപനം സ്വീകരിക്കുകയും അവരെ തളർത്തി അവരുടെ വോട്ട് കൊണ്ട് വളരുകയും ചെയ്യാം എന്നുള്ള ആ സൂചന തന്നെയാണ് ഇപ്പോഴും ആർ എസ് എസുകാർ മുന്നോട്ട് വയ്ക്കുന്നത്. അതുതന്നെയാണ് ബി ജെ പിയുടെയും മനസ്സിലിരിപ്പ്. അത് പക്ഷേ തിരിച്ചറിയാൻ രമേശ് ചെന്നിത്തലയെ പോലുള്ള നേതാക്കന്മാർക്ക് കഴിയാതെ പോയി എന്നുള്ളതാണ്. അവർ മുഴുവൻ സ്വീകരിച്ചത് ഈ ബി ജെ പിയോടുള്ള മൃദു സമീപനമാണ്. അതായത് തങ്ങൾക്ക് ഇനിയിപ്പോൾ കുറേ എന്തെങ്കിലുമൊക്കെ നഷ്ടം സംഭവിച്ചാലും കുഴപ്പമില്ല, അവിടെ ബി ജെ പി വന്നുകൊള്ളട്ടെ, പക്ഷേ ആത്യന്തികമായി അത് ദോഷമുണ്ടാക്കേണ്ടത് പിണറായി വിജയനും ഇടതുമുന്നണിക്കുമാണ് എന്നുള്ള ദുഷ്ചിന്തയാണ് ആ മനസ്സിലുണ്ടായത്. ബി ജെ പിയെ ഒരു വിധത്തിലും എതിർക്കാൻ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് പോലും നമ്മളത് കണ്ടതാണ്. ആദ്യ രണ്ടുഘട്ട തെരഞ്ഞെടുപ്പ് നടന്ന വേളയിൽ ഒന്നും ബി ജെ പിക്കെതിരെ ഒരു അക്ഷരമിണ്ടിയില്ല. യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് ശക്തിയുള്ളത് ഈ മധ്യകേരളത്തിലും തെക്കൻ കേരളത്തിലെ ജില്ലകളിലുമാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ആദ്യ രണ്ട് ഘട്ടങ്ങളിലും ബി ജെ പിക്കെതിരെ ഒരക്ഷരമിണ്ടിയില്ല. ഏറ്റവും ഒടുവിൽ മൂന്നാം ഘട്ടത്തിൽ മലബാർ മേഖലയിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ പോയി ബി ജെ പി യാദവകുലം പോലെ മുടിഞ്ഞു കളയുമെന്ന് രമേശ് ചെന്നിത്തല ഒരു പ്രസ്താവന ഇറക്കി. യഥാർത്ഥത്തിൽ രമേശ് ചെന്നിത്തല ബി ജെ പിക്കെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിക്കേണ്ടിയിരുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിലും പാലക്കാട് നഗരസഭയിലുമൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തായിരുന്നു. അത് ചെയ്തില്ല. അങ്ങനെയാണ് ബി ജെ പിയോടുള്ള മൃദു സമീപനം വ്യക്തമാക്കുന്നത്. പലയിടങ്ങളിലും പരസ്യമായ വോട്ട് കച്ചവടം. അപ്പോൾ ബി ജെ പിയെ ഒരു വശത്തുകൂടി വളർത്താൻ ശ്രമിച്ച് നമുക്ക് കൈകോർത്ത് പിടിച്ചു നിന്നുകൊണ്ട് പിണറായി വിജയനെ നേരിട്ട് കളയാമെന്നുള്ള ഒരു വ്യാമോഹത്തിനാണ് കേരള ജനത തിരിച്ചടി നൽകിയത്. അത് വീണ്ടും നടപ്പിൽ വരുത്താനുള്ള ഒരു ആസൂത്രിത നീക്കമാണ് രമേശ് ചെന്നിത്തലയൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. അതിന് ഹൈക്കമാൻഡ് തടയിട്ടതും സതീശനെ കൊണ്ടുവന്നതും സതീശൻ വളരെ കൃത്യമായി നിലപാട് പ്രഖ്യാപിച്ചതും. ഒന്ന് ആലോചിച്ച് നോക്കണേ, സുരേന്ദ്രൻ്റെ ആ ക്ഷോഭം, സുരേന്ദ്രൻ്റെ ആ വികാരപ്രകടനം, സതീശൻ വന്നാലും കോൺഗ്രസ് രക്ഷപ്പെടാൻ പോകുന്നില്ല, വർഗീയതയ്ക്കെതിരെ പോരാട്ടം പ്രഖ്യാപിച്ചു പോയതാണ് സതീശൻ ചെയ്ത തെറ്റ്. അപ്പോൾ വർഗീയതയ്ക്കെതിരെ കോൺഗ്രസ്സുകാരൻ പോരാടാൻ പാടില്ല. ബി ജെ പിക്കാരൻ്റെ നിലനിൽപ്പിന് തന്നെ അത് ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ പിണറായി വിജയനും വി ഡി സതീശനും ഒരുമിച്ച് നിന്ന്, അതായത് ഇടതുമുന്നണിയും യു ഡി എഫും ഒരുമിച്ച് നിന്ന് വർഗീയതയ്ക്കെതിരായിട്ടുള്ള ഒരു സന്ധിയില സമരം പ്രഖ്യാപിച്ചാൽ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഈ 12% വോട്ട് പോലും ബി ജെ പിക്ക് കിട്ടില്ല. പഴയ 5% വോട്ട്, ഈ കറകളഞ്ഞ കുറേ ആർ എസ് എസ്സുകാർ ഉള്ളവരുടെ വോട്ട് മാത്രമേ കിട്ടൂ. ജനം എന്തുകൊണ്ടാണ് കോൺഗ്രസിനെ തിരസ്കരിച്ചത്? കോൺഗ്രസ് കേരളത്തിൽ ഉയർത്തിപ്പിടിക്കുന്നത് മതേതര മൂല്യങ്ങളല്ല എന്നുള്ളത് കൊണ്ടാണ്. അവർ ബി ജെ പിയോടൊപ്പം നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി കോൺഗ്രസിനെ നയിക്കുന്നയാൾ കേരളത്തിൽ നിന്ന് മത്സരിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം ജനം ഒപ്പം നിന്നതാണ്. അതിനി ആവർത്തിക്കണമെന്നില്ല. അത് ആവർത്തിക്കില്ല എന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ബോധ്യപ്പെടുത്തി. അപ്പോൾ പിന്നെ സതീശൻ ചെയ്തതുപോലെയുള്ള ചിന്ത ഉണ്ടായാലേ രക്ഷയുള്ളൂ. കോൺഗ്രസിൻ്റെ മതേതര മൂല്യങ്ങളിലേക്ക് മടങ്ങിപ്പോകണം. വർഗീയതയ്ക്കെതിരായിട്ടുള്ള സന്ധിയില്ല പോരാട്ടമുണ്ടാകണം. ആ പോരാട്ടത്തിന് വേണ്ടി വന്നാൽ പിണറായി വിജയനോടൊപ്പം കൈകോർത്ത് മുന്നോട്ട് പോകണം. എന്നാൽ മാത്രമേ ഇവരെ മൂടോടെ പിഴുതെറിയാൻ കഴിയൂ. ഇവരെ മൂടോടെ പിഴുതെറിയേണ്ടതാണ്. സുരേന്ദ്രൻ അത് തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പൊട്ടിത്തെറിയും സതീശൻ വന്നാലും നന്നാവില്ല, സതീശനും മോശക്കാരനാണ്, എൻ്റെ ചെന്നിത്തല മച്ചമ്പിയായിരുന്നെങ്കിൽ ഒരു കുഴപ്പവും ഇല്ലായിരുന്നുള്ള മനോഭാവം സുരേന്ദ്രനുണ്ടാകുന്നത്.